ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സവാളയും പച്ചവെള്ളവും കൂടി അരിഞ്ഞിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഈ കഥ നടക്കുന്നത് നമ്മുടെ നാട്ടിലല്ല കേട്ടോ, ഇതൊരു ഗോവൻ തട്ടുകടയാണ്. ഗോവയിലെ മപ്സയിലെ ഒരു കുഞ്ഞു തട്ടുകടയിൽ, ഏത് തട്ടുകടയിൽ പോയാലും നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ് റോസ് ഓംലേറ്റ്. അതുണ്ടാക്കുകയാണ്. അപ്പോൾ റോസ് ഓംലേറ്റിന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ അകത്ത് റോസാപ്പൂവോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒന്നും ചേർത്തിട്ടില്ലോ എന്ന്. സംഗതി അതല്ല. റോസ് എന്ന് പറയുന്നത് ഗ്രേവി എന്നാണ് കൊങ്ങണി ഭാഷയിൽ. അപ്പോൾ പിന്നെ വേറെ സംശയം വരും, അപ്പോൾ ഗ്രേവി ഒന്നും ചേർത്തില്ലല്ലോ എന്ന്. സംഗതി വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സാധാ ഓംലേറ്റ് മാത്രമാണ്. ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ചേർത്ത് കഴിയുമ്പോഴാണ് റോസ് ഓംലേറ്റ് ആവുന്നത്. മുട്ട ഒരു തവണ മറിച്ചിട്ടു, 2 തവണ മറിച്ചിട്ടു, പല തവണയായി. ഞാനിത് പലതവണ നോക്കിയിരുന്നു. നന്നായിട്ട് വേവിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വേവിച്ച് ഉള്ളിൽ നന്നായിട്ട്, നമ്മൾ ഒട്ടും സോഫ്റ്റ് അല്ലാത്ത രീതിയിലാണ് ഇവർ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. നല്ലപോലെ ഹാർഡാക്കിയിട്ടാണ് നമുക്ക് ഓംലേറ്റ് തരുന്നത്. ഓംലേറ്റ് റെഡി ആയി കഴിഞ്ഞാൽ നേരെ അതെടുത്ത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന്റെ മേളിലേക്ക് ഇവർ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന്റെ ഗ്രേവി, കുറച്ച് കഷ്ണങ്ങളും ഉണ്ട്, ചെറിയ ചെറിയ ചിക്കന്റെ കഷ്ണങ്ങളും കുറച്ചധികം ഗ്രേവിയും കൂടെയും ഈ ഓംലേറ്റിന്റെ മേളിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവരുടെ റോസ് ഓംലേറ്റ്. ഇത് ഇങ്ങനെ വെറുതെ കഴിക്കുകയല്ല, ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഇവർ തരുന്ന ഗോവൻ പൊയ്യാണ്, നമ്മുടെ ഗോവൻ പാവ്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതായത് ഈ ഒരു ഗോവൻ പൊയ്യും സവാള, നാരങ്ങ, അതുപോലെ ചിക്കന്റെ കുറച്ച് കഷ്ണങ്ങളും ഗ്രേവിയും ആ ഒരു ഓംലേറ്റും കൂടി 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഗോവൻ പൊയ്യ ഉണ്ടാക്കുന്ന ഹോൾ വീറ്റ് കൊണ്ടാണ്. സംഗതി അടിപൊളിയായിട്ടോ. സാധാരണ ഒരു ബൺ കഴിക്കുന്ന ടേസ്റ്റ് അല്ല അതിന്. ഇതുണ്ടോ ഓംലേറ്റിന്റെ മേളിൽ ചിക്കൻ കറി ഒഴിച്ചേക്കണം. ഇങ്ങനെ വേണേ സാധനം കഴിക്കാനായിട്ട്. വേറെ എവിടെയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഓംലേറ്റിന്റെ മേളിൽ ചിക്കൻ കറി ഒഴിച്ച് ബണ്ണൂട്ടി കഴിച്ചിട്ടുണ്ടോ? ഗോവയിലെ എല്ലാ സ്ട്രീറ്റിലും, എല്ലാ ടൗണിലും, എല്ലാ സ്ട്രീറ്റിലും, എല്ലാ തട്ടുകടയിലും കിട്ടുന്ന മെയിൻ ഐറ്റമാണിത്. ഇത് ശരിക്കും രണ്ടും കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാട്ടോ. കാരണം ശരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ്റെ ഗ്രേവിയാണ് ശരിക്കും എടുത്തേക്കണേ. ചിക്കൻ്റെ കഷ്ണമുണ്ട്, പക്ഷേ ചിക്കൻ്റെ ഗ്രേവിയാണ് ശരിക്കും ടേസ്റ്റ് കൂടുതൽ എടുക്കുന്നത്. ചിക്കൻ സക്കൂട്ടിയുടെ ഒരു ഏകദേശം ഫ്ലേവറാണ് നമുക്ക് ഈ കറിയിൽ കിട്ടുന്നത്. സംഭവം ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള കറിയാണ്. ഒരുപാട് എരിവില്ല. സംഭവം ഭയങ്കര ലൈറ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഗോവയിൽ നിങ്ങൾക്ക് എവിടെ പോയാലും സാധനം കഴിക്കാൻ കിട്ടും, ഏത് കടയിലാണെങ്കിലും. ഏതെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആ നാട്ടിലെ ഫുഡ് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർ എന്തായാലും ഈ സംഭവം റോസ് ഓംലേറ്റ് എന്നാണ് പറയുന്നത്, ഈ സാധനം ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയോ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സംഗതി അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊരു നാട്ടിൽ പോയിട്ട് ഇപ്പോൾ മസാല ദോശയും ബിരിയാണിയും മാത്രമേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഫുഡ് ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു നാട്ടിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും ഗോവയിൽ വരുമ്പോൾ ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് റോസ് ഓംലേറ്റ്. ഓക്കെ, ഇത് ഗോവയിൽ മപ്സയാണ്. മപ്സ ടൗണിൽ നിന്ന് ഒരു ജസ്റ്റ് അകത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചെറിയ കട കാണാൻ പറ്റും, ദ ഷേക്ക് സ്റ്റോപ്പ്. ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ കിട്ടും. അപ്പോൾ ഈ ചേട്ടനാണ് ആള്. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. तो आप चिकन सगुटी यूज करता है रोस ऑमलेट पे? या इट वाज गुड. थैंक यू. ओके, सो सी यू, बाय.